എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ. ഇത് ഹയർ കമ്പനിയുടെ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ്. നമ്മളിപ്പോൾ ഇത് വാങ്ങിയിട്ട് ഏകദേശം ഒരു 8 വർഷമായി. 8 വർഷമായിട്ട് നല്ല കിടിലൻ പെർഫോമൻസാണ് ഇവൻ തരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ ഈ പറഞ്ഞ പോലെ പുള്ളിക്കാരൻ ഈ വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അത് ഇതുവരെ നമുക്കറിയില്ലായിരുന്നു അങ്ങനൊരു സംഭവം. അപ്പോൾ നമുക്ക് സാധാരണ രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്യുകയെന്ന് പറയുന്നത് ഇവിടുത്തെ ഈ സംഭവം ഇതിങ്ങനെ ഊരിയിട്ട് നമ്മൾ കഴുകിയെടുക്കുകയാണ് ചെയ്യാറുണ്ടായിരുന്നത്. അപ്പം ആ വീഡിയോയിൽ പറഞ്ഞേക്കുന്നത് നമ്മുടെ ഈ വീല്, ഇതിൻ്റെ പേര് പൾസേറ്റർ വീൽ എന്നാണ്. നമുക്ക് സിമ്പിളായിട്ട് കഴുകുന്ന വീലെന്നും എല്ലാം പറയാം. അപ്പോൾ ഈ വീലഴിച്ച് കഴുകുന്ന കാര്യം ഇതുവരെ അറിവില്ലായിരുന്നു. അപ്പം നമുക്ക് നോക്കാം. ഇതുവരെ അഴിച്ചിട്ടില്ല. ഇതിൻ്റെ അടിയിൽ എന്തൊക്കെ വേണമെന്ന് ഒരു പിടിയില്ല. അപ്പോൾ നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു സ്ക്രൂ ഡ്രൈവർ മാത്രം മതി. നമുക്ക് അഴിച്ച് നോക്കാം. അഴിക്കുന്നതിന് മുന്നേ പവർ പ്ലഗൊക്കെ ഊരി വിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. വേറെ പ്രശ്നമൊന്നും ഇല്ല, എന്നാലും നമ്മളൊരു സേഫ്റ്റി നോക്കുക. നമ്മൾ സ്ക്രൂ ഒക്കെ റിമൂവ് ചെയ്തു. പക്ഷേ ഇത് നല്ല ടൈറ്റായിട്ടിരിക്കും, ജാമായിട്ടിരിക്കുകയാണ്. വേറെ അടിയിൽ വേറെ സ്ക്രൂ കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ നമുക്കല്ലാതെ വേറെ രീതിയിൽ എടുക്കാൻ നോക്കാവേ. ഇപ്പോൾ നമ്മൾ സ്ക്രൂ റിമൂവ് ചെയ്തു. പക്ഷേ അതിൻ്റെ വീല് നല്ല ടൈറ്റാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ചെറിയൊരു ഈ നൂൽക്കമ്പി എന്ന് പറഞ്ഞാൽ നല്ല ഈ വേലിയൊക്കെ കിട്ടുന്ന ടൈപ്പ് കമ്പിയാണ്. അപ്പോൾ അതിട്ട് അത് വീലിൻ്റെ ഇടയിൽ കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് പൊക്കി നോക്കാം. കാരണം നമ്മളല്ലാതെ സ്ക്രൂ ഡ്രൈവറോ എന്തെങ്കിലുമൊക്കെ ഇടയ്ക്കിട്ട് പൊക്കി കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ നമ്മൾ ഇടയിൽ കൂടെ ഇങ്ങനെ കയറ്റിയിട്ട് ഇങ്ങനെ പൊക്കിയെടുക്കാം. അത് ഈസിയായിട്ട് ഊരി വരേണ്ടതാണ്. പക്ഷേ ഇത്ര നാളായിട്ട് നമ്മൾ എടുക്കാത്തത് കൊണ്ടാണ് അത് അത്രയും ടൈറ്റായിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം ഇത് വെച്ച്. അപ്പം നമുക്ക് ഈ കമ്പി ഇതിൻ്റെ ഇടയിൽ കൂടി ഈ വീലിൻ്റെ ഇവിടെ ഇളക്കമുണ്ട്. ഇപ്പം നല്ല അതിങ്ങനെ പിടിച്ചിട്ട് വരുന്നില്ല, ഗ്രിപ്പ് കിട്ടുന്നില്ല, തെന്നിപ്പോവാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിങ്ങനെ പതുക്കെ കമ്പിയോ, ഈ കമ്പി അല്ലെങ്കിലും ചെറിയ പ്ലാസ്റ്റിക് കയറാണെങ്കിലും മതി. കട്ടിയുള്ളതായിരിക്കും, നല്ല പൊട്ടിപ്പോവും. ഞാനിത് കാണിക്കാൻ കാരണം എനിക്ക് വേണമെങ്കിൽ ഇത് റിമൂവ് ചെയ്തിട്ട് സിമ്പിളായിട്ട് കാണിച്ചു തരാമായിരുന്നു. സ്ക്രൂ അഴിച്ച ഉടനെ തന്നെ പൊക്കി പോരുന്ന രീതിയിൽ കാണിക്കാമായിരുന്നു. പക്ഷേ ഇത് കുറച്ച് പേർക്ക് ഇൻഫോർമേറ്റീവ് ആയിരിക്കും എന്ന് ഓർത്താണ് ഇങ്ങനെ ചെയ്യുന്നത്. കാരണം സ്ക്രൂ അഴിച്ച് കഴിയുമ്പം ചിലർ ഇതുപോലെ വരാതിരിക്കും. അപ്പോൾ അവർക്ക് ഇതിൻ്റെ അടിയിൽ വല്ലോ വേറെ സ്ക്രൂ കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒരു സംശയം തോന്നും. അപ്പോൾ നമ്മളത് കാണിച്ച് കഴിയുമ്പോൾ വരാതിരുന്ന് കഴിയുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാവും ചെയ്ത് നോക്കുന്നവർക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത്. ചിലത് ഈസി ആയിട്ട് ഊരിപ്പോരും. പക്ഷേ ഇങ്ങനെ ടൈറ്റായിട്ടിരിക്കുന്നതാണെങ്കിൽ നമുക്കിങ്ങനെ ഈ രീതിയിൽ നമുക്ക് നോക്കാം. ഇതിങ്ങനെ കമ്പി ഇറക്കി പതുക്കെ നമ്മളേൽ ഒരു സൈഡിലോട്ടൊന്ന് കറക്കി കൊടുത്തു കഴിഞ്ഞാൽ വരും. ഓക്കെ, ഇപ്പോൾ ഏകദേശം സെൻറ്ററായിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് വലിച്ച് നോക്കാൻ വരുമോന്ന്. പതുക്കെ ഈ സ്ക്രൂ ഡ്രൈവർ കൊണ്ടൊന്ന് ചെയ്ത് കൊടുക്കാം. വന്നു. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തിരിക്കുന്ന ചെളി കണ്ടോ? ഞാൻ സൂം ചെയ്ത് കാണിക്കാം. ഇതാണ് ഇതിൻ്റെ അകത്തെ ചെടി. 8 വർഷമായി ഇത് നമ്മളിങ്ങനെ യൂസ് ചെയ്യുന്നു. അപ്പം ചിലർക്ക് ഇത്ര ബുദ്ധിമുട്ട് ഇത് അഴിക്കണമെന്ന് ചോദിക്കുന്നവരോട് കാണിക്കാൻ ഇതേ ഉള്ളൂ. നമ്മൾ ഇത്രയും നാളായിട്ടും അഴിക്കാതിരുന്ന അതിൻ്റെ അകത്തെ ചെളി കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്യുന്നതാണ്. സാധാരണഗതിയിൽ ഇതൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്യുന്നതാണ്. നമുക്ക് അറിവില്ലാത്തതുകൊണ്ട് നമ്മളിതെങ്ങനെ യൂസ് ചെയ്യുന്നു. അപ്പോൾ ഇതാണ് സംഭവം. ഓക്കെ, അപ്പോൾ ഇനി ഞാനിത് ക്ലീൻ ചെയ്തിട്ട് തിരിച്ച് ഫിറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ കഴുകുമ്പോൾ ഇനി ഇടയ്ക്കൊക്കെ
ഇത് സ്ഥിരമായിട്ട് നമ്മൾ ക്ലീൻ ചെയ്യണം. അഴിച്ച് ഇവിടെ പ്രസ് ചെയ്ത് ഇങ്ങനെ എടുത്താൽ മതി പുറത്ത്. പക്ഷേ ഇത് ഇടയ്ക്കെങ്കിലും നമ്മളൊന്ന് കഴുകണം. ഇതിപ്പോൾ 8 വർഷമായിട്ട് കഴുകാതെ കിടക്കുന്നതാണ്. അപ്പോൾ ഇനി ഇത് ക്ലീൻ ചെയ്ത് തിരിച്ച് ഫിറ്റ് ചെയ്ത് വെക്കണം. കുറച്ച് സോപ്പ് പൊടി ഇട്ട് നന്നായിട്ട് കഴുകി വിടാം. ഇതാ നമ്മളങ്ങനെ വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ, അതിൻ്റെ അകത്തിരിക്കുന്നതൊക്കെ പിന്നെ അത് പാടാണ്, അത് പോകുന്നില്ല. നേരത്തെ ചെളിയെ കടന്നതിൻ്റെ ആയിരിക്കും, ഞാൻ കുറേ കഴുകി നോക്കി പോകുന്നില്ല. അപ്പം എന്തായാലും ഇപ്പം നല്ല വൃത്തിയായി. ഇതാ നമ്മളങ്ങനെ വീലും വൃത്തിയായിട്ട് കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഈ വീല് കഴുകാനാണ് സമയം എടുക്കുന്നത്. കാരണം ഇതിൻ്റെ ഇടയിൽ കൂടെ എല്ലാം ആയിട്ട് കഴുകണം. ഇതുപോലുള്ള ഒരു ബ്രഷൊക്കെ വെച്ച് വേണം കഴുകാനായിട്ട്. അപ്പം അതും ഓക്കെ ആയി. ഇനി നമുക്കിത് ഫിറ്റ് ചെയ്ത് വെക്കാം. ടൈറ്റ് ചെയ്ത് നമുക്ക് ഇതൊന്ന് ഓടിച്ച് നോക്കാം. ഓക്കെ, സംഭവം നീറ്റായി. അപ്പോൾ അത്രയും ചെളി ഉണ്ടായിരുന്നു നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ വീലിൻ്റെ അടിയിൽ. ഇത് സാധാരണഗതിയിൽ ശ്രദ്ധിക്കാറില്ല. കാരണം വെച്ചാൽ സ്ത്രീകളാണല്ലോ നമ്മൾ കൂടുതലായിട്ടും ഈ വാഷിംഗ് പരിപാടിയൊക്കെ, അപ്പോൾ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ഇത് നമ്മുടെ ഒരു സുഹൃത്ത് നമുക്ക് പറഞ്ഞു തന്ന കാര്യമാണ്. പുള്ളിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അത് ഞാൻ ഷെയർ ചെയ്ത് തരാം. അതിലും ഇത് കൊടുത്തിട്ടുണ്ട് ഡീറ്റെയിൽസ്. ഈ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. സിമ്പിളാണ്. നമ്മൾ സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് അതൊന്ന് അഴിച്ചെടുക്കുക. ഇളകി വന്നില്ലെങ്കിൽ ചെറിയ രീതിയിൽ നമ്മൾ കമ്പിയോ കയറോ എന്തെങ്കിലും ഇട്ടിട്ട് പതുക്കെ ഒന്ന് ഇളക്കി ആട്ടിയെടുത്ത് അയാൾ പൊങ്ങിപ്പോരും. നമ്മളല്ലാതെ ചുമ്മാ അതിൻ്റെ ഹോളിലൊന്നും സ്ക്രൂ ഡ്രൈവറോ ഒന്നും ഇട്ട് തിരിച്ചത് പൊട്ടിച്ച് കളയരുത്. ഇത് ക്ലീൻ ചെയ്യാതിരിക്കരുത്. കാരണം ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഓർമ്മ, നമ്മൾ ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോകുമ്പോഴത്തേക്കും കുറച്ച് നേരം കഴിയുമ്പോൾ അല്ലെ കുറേ നേരത്തേക്ക് കഴിയുമ്പോഴത്തേക്കും ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമ്മളവർക്ക് ഈ ഡ്രസ്സ് കടന്ന് വെള്ളത്തിൽ കടന്നിട്ട് വരുന്ന സ്മെല്ലാണ്. അത് ശരിക്കും ഇതിൻ്റെ ആയിരുന്നു ആ സ്മെല്ല് വരുന്നത്. അതുപോലെ നമ്മൾ ഡ്രസ്സൊക്കെ കഴുകി എടുത്ത് കഴിയുമ്പോഴും ചിലപ്പോൾ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ ഈ ചെളി ഇങ്ങനെ ഈ പൊടി പോലെ ഇരിക്കുന്ന കാണാം. ഇതൊക്കെ ഇത് ക്ലീൻ ചെയ്യാതെ ഉണ്ടാകുന്ന സംഭവമാണ്. അതുകൊണ്ട് ക്ലീൻ ചെയ്യാതിരിക്കരുത്. ഉറപ്പായിട്ടും അത് ക്ലീൻ ചെയ്യണം. ഇത് ഡാമേജ് ആകത്തൊന്നുമില്ല മെഷീന്. ഇപ്പോൾ ഇപ്പോൾ ചിലവർ പറയും ഇതെന്തിനാണ് ഇത്ര ക്ലീൻ ചെയ്യേണ്ട കാര്യമുണ്ട്, ഞാൻ ഇത്ര വർഷമായിട്ട് യൂസ് ചെയ്യുന്നതാണ്, എനിക്ക് കുഴപ്പമൊന്നും ഇല്ലെന്ന് പറയും. ഇങ്ങനെ സെമി ഓട്ടോമാറ്റിക്കിലാണ് ഞാൻ പറഞ്ഞത്. ഓട്ടോമാറ്റിക്കിൻ്റെ കാര്യം എനിക്കറിയത്തില്ല. അപ്പോൾ സെമി ആയിട്ടുള്ളതൊക്കെ ക്ലീൻ ചെയ്യുന്നതാണ് എല്ലാവരും. നമ്മൾ ആരോട് ചോദിച്ചാലും അറിയാവുന്നവർ പറയും അത് ക്ലീൻ ചെയ്യാമെന്ന് പറയും. ജസ്റ്റ് ഒന്ന് സ്ക്രൂ അഴിച്ചിട്ട് ആ വീലൊന്ന് ക്ലീൻ ചെയ്യുന്ന കാര്യമേ ഉള്ളൂ. എന്നിട്ട് ടൈറ്റ് ചെയ്ത് വെക്കുക നന്നായിട്ട്. അപ്പോൾ എല്ലാവരും വൃത്തിയായിട്ട് വെക്കുക വാഷിംഗ് മെഷീൻ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.